ഹലോ, ദേ ഈ ചെടി ഏതാണെന്നറിയോ? ഇതാണ് ജെയ്ഡ് വൈൻ എന്ന് പറഞ്ഞൊരു ഫ്ലവറാണ് കേട്ടോ. കറക്റ്റ് നല്ല തീനാളം പോലെയൊക്കെ ഇരിക്കും. ഇതൊരു രണ്ട് വർഷം മുമ്പ് ഞങ്ങളൊരു ഫ്രെയിം അടിച്ച് കൊടുത്തതായിരുന്നു. വെൽഡിങ്ങിൻ്റെ തന്നെ നമ്മളൊരു ഫ്രെയിം അടിച്ചൊക്കെ കൊടുത്തതായിരുന്നു. പക്ഷേ ഇത് കാണാൻ തന്നെ എന്ത് നല്ല ഭംഗിയാണെന്നറിയാമോ? കറക്റ്റ് നമ്മുടെ തീനാളമൊക്കെ കിടക്കുന്ന പോലെ ഇതിങ്ങനെ കിടക്കും. ജെയ്ഡ് വൈൻ എന്നാണ് ഈ ചെടിയുടെ പേര്, ഈ ഫ്ലവറിൻ്റെ പേര് അതാണ്. ഇതൊരു ഇവിടുന്ന് ചേച്ചിയും ചേട്ടനും കൂടെ ബാംഗ്ലൂരാണ്ട് പോയപ്പോൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത സാധനമായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ ഒരു തണ്ട് ഇവിടെയും, അതേപോലെ തന്നെ ഇത് ഇപ്പുറത്തും ഒരു ചെറിയ തണ്ട് അതിവിടെയും ഒരു ചെറിയ തണ്ട് വെച്ചിട്ടുണ്ട്. അവിടെ 2 തണ്ടാണ് വെച്ചത്. ഇപ്പോൾ ഒരു 2 വർഷത്തോളം ആയിട്ടുണ്ട്. പക്ഷേ ആദ്യം നമ്മൾ ഒരു ചെറിയ നെറ്റായിരുന്നു വെച്ചത്, 2 ഗ്രണ്ടിൻ്റെ നെറ്റായിരുന്നു. ലാസ്റ്റ് ആ നെറ്റ് കട്ട് ചെയ്ത് കളഞ്ഞപ്പോഴാണ് ഇപ്പം ഇത്രയും പൂക്കാനുള്ള കാരണം ഉണ്ടായത്. മറ്റേത് താഴോട്ട് വരില്ലായിരുന്നു. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ.